ഏവർക്കും ആരോഗ്യ പഠനത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ശ്വാസകോശത്തിനുള്ളിൽ ക്യാമറ കടത്തി അതിൽ ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കളെ കണ്ടുപിടിക്കുന്ന ആധുനിക ടെക്നോളജി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കാഞ്ഞിരപ്പള്ളി മെഡിക്കൽ ഹോസ്പിറ്റലിലെ പൾമോളജിസ്റ്റായ ഡോക്ടർ ബിബിൻ ജോസാണ്. അദ്ദേഹത്തിന് ആരോഗ്യ പഠനത്തിലേക്ക് സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, നമ്മളിനി പരിചയപ്പെടുത്താൻ പോകുന്ന രണ്ടാമത്തെ പ്രധാന ശ്വാസകോശ ടെസ്റ്റാണ് ബ്രോങ്കോസ്കോപ്പി എന്ന് പറയുന്ന എൻഡോസ്കോപ്പിക്കൽ പ്രൊസീജിയർ. നമ്മൾ സാധാരണഗതിയിൽ പറയുന്ന ഗാസ്ട്രോസ്കോപ്പി, ഗാസ്ട്രോ എൻഡോസ്കോപ്പിയെ കുറിച്ച് എല്ലാവർക്കും നല്ല അറിവുള്ളതാണ്. കുഴലിറക്കിയുള്ള പരിശോധന, അതുപോലെ കൊളോണോസ്കോപ്പി, അതായത് കോളൻ എന്ന് പറയുന്ന മലദ്വാരത്തിനുള്ളിലൂടെ കുഴലിറക്കിയുള്ള പരിശോധനയും നമുക്കറിയാം. അതുപോലെ ശ്വാസകോശത്തിനുള്ളിൽ കുഴലിറക്കി, ഇതിനെല്ലാം വേറെ കുഴലുകളാണ് ഉപയോഗിക്കുന്നത്, അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. അപ്പോൾ ബ്രോങ്കോസ്കോപ്പിയിലൂടെ നമ്മൾ അറിയുന്നത് ശ്വാസകോശത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് എന്ന് അറിയാനുള്ള ഒരു പുതിയ തരത്തിലുള്ള പരിശോധനാ മാർഗമാണ്. പലപ്പോഴും ആൾക്കാർ എന്ന് പറയാറുണ്ട്, നമ്മൾ ഭയങ്കര ചുമയും കഫക്കെട്ടുമാണ്, പലതരത്തിലുള്ള ന്യൂമോണിയ ഉണ്ട്, അപ്പോൾ ശ്വാസകോശത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് പനി ബാധിച്ചുള്ള പല മരണങ്ങളും ഉണ്ടാകുന്നത്. ഉദാഹരണത്തിന്, ഇപ്പോൾ വന്നിരിക്കുന്ന കൊറോണ വൈറസ് മുതൽ നേരത്തെ ഉണ്ടായിരുന്ന H1N1 എന്ന് പറയുന്ന പന്നിപ്പനി, അല്ലെങ്കിൽ ഡെങ്കിപ്പനി, ഡെങ്കിപ്പനിയുടെ ഒരു മരണ കാരണം എന്ന് പറയുന്നത് ശ്വാസകോശത്തിലെ പ്രശ്നമാണ്. അതുപോലെ നിപ്പ വൈറസ്, എൻകഫലോപ്പതി കൊണ്ട് മരണം സംഭവിക്കാം, അതിനോടൊപ്പം തന്നെ ശ്വാസകോശത്തിലെ പ്രശ്നമാണെന്ന് പറയാം. അങ്ങനെ പനി ബാധിച്ചുള്ള മരണങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ശ്വാസകോശത്തിൽ വരുന്ന അക്യൂട്ട് റെസ്പിറേറ്ററി ഡിസ്ട്രസ് സിൻഡ്രോം എന്ന് പറയുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള കോംപ്ലിക്കേഷനാണ്. അപ്പോൾ ശ്വാസകോശം ഒരു തമാശയല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നമുക്ക് പനി വിട്ടുമാറാതെ വരുമ്പോൾ അത് ശ്വാസകോശത്തിലുള്ള ഇൻഫെക്ഷൻ ആയിരിക്കാനുള്ള സാധ്യത ഏറെയാണ്. അങ്ങനെ വരുമ്പോൾ ന്യൂമോണിയ ഉണ്ടോ എന്നുള്ളത് ഒരു ചെസ്റ്റ് എക്സ്റേയിൽ നമുക്ക് സംശയം തോന്നിയെന്നാൽ, ഐഡിയലി വിദേശ രാജ്യങ്ങളിലെല്ലായിടത്തും ആ കഫം നമ്മൾ കഴുകിയെടുത്ത്, ബ്രോങ്കിയൽ വാഷിംഗ്സ് എന്ന് പറയും, ആ കഫം നമ്മൾ കൾച്ചർ ചെയ്ത് അതിന് ഏറ്റവും ഉള്ള അണുക്കൾ എന്താണ്, അണുബാധ എന്താണ് എന്ന് മനസ്സിലാക്കി ആ അണുക്കൾക്കെതിരെയുള്ള സ്പെസിഫിക് ആൻറ്റിബയോട്ടിക്സ് പ്രയോഗിക്കുക എന്നതാണ് വിദേശ രാജ്യങ്ങളുടെ രീതി. അല്ലെങ്കിൽ നമ്മൾ കണ്ണടച്ച് വെടിവെക്കുന്നത് പോലെയാണ്, എല്ലാത്തിനും കൂടിയുള്ള ഒരു ആൻറ്റിബയോട്ടിക് നമ്മൾ പ്രയോഗിക്കും. പക്ഷേ അതൊരിക്കലും ശരിയായ രീതിയല്ല. അതുകൊണ്ട് ന്യൂമോണിയ, വിട്ടുമാറാത്ത പനി, ചുമ, കഫക്കെട്ട്, അങ്ങനെ ശ്വാസംമുട്ടൽ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉള്ളവർ തീർച്ചയായിട്ടും കഫം കൾച്ചർ ചെയ്യുക. അതിന് നമ്മൾ ചുമച്ചിട്ട് കഫം വരുന്നില്ല, തുപ്പാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല മാർഗം ബ്രോങ്കോസ്കോപ്പി വഴി ശ്വാസകോശത്തിനുള്ളിലെ കഫം കഴുകിയെടുത്ത് അത് കൾച്ചർ ചെയ്ത് നോക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത് ഒരു എപ്പോഴും ഒരു സ്പെഷ്യലിസ്റ്റ് പൾമോണോളജിസ്റ്റ് അടുത്ത് ചേർന്ന് തന്നെ അത് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഡോക്ടറോട് പ്രത്യേകം അതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്യുക, കൾച്ചറിനെ കുറിച്ചും കൾച്ചർ സെൻസിറ്റിവിറ്റി റിപ്പോർട്ടിനെ പറ്റിയും അതിനനുസരിച്ചിട്ടുള്ള ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നതിനെ പറ്റിയും. കാര്യം അല്ലെങ്കിൽ കണ്ണടച്ച് വെടിവെക്കുന്നത് പോലെ തന്നെ അത് ചിലപ്പോൾ കേൾക്കാതെ വന്നേക്കാം, പലതരത്തിലുള്ള അപകടങ്ങളും അതുകൊണ്ട് സംഭവിച്ചേക്കാം. അതുപോലെ തന്നെ നമുക്ക് ലങ് ക്യാൻസർ, ഇന്ന് പുക വലിക്കാത്തവരിൽ പോലും വരുന്ന ഒരുപാട് ലങ് ക്യാൻസർ ഉണ്ട്. പലതരത്തിലുള്ള സിനിമാ താരങ്ങൾക്കും യുവരാജ് സിംഗിനെ പോലുള്ള ക്രിക്കറ്റ് താരങ്ങൾക്കും ഒക്കെ നെഞ്ചിലും ലങ്സിലും ഒക്കെ ക്യാൻസർ വന്നവരുണ്ട്. മമത മോഹൻദാസ് ഇവരൊക്കെ അങ്ങനെ ക്യാൻസർ ബാധിച്ചവരാണ്. ജിഷ്ണു എന്ന് പറയുന്ന തൊണ്ടയിലെ ക്യാൻസർ ആയിരുന്നു, പലപ്പോഴും അത് ലങ്സിലോട്ട് സ്പ്രെഡ് ചെയ്യാറുണ്ട്. ലങ്സിൽ വന്നു കഴിഞ്ഞിട്ടായിരിക്കാം ചിലപ്പോൾ ക്യാൻസർ ഡിറ്റക്ട് ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഈ ശ്വാസകോശത്തിനുള്ളിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും ഈ ക്യാൻസർ മുഴയായിട്ടിരിക്കുന്നത്. അവിടെ നിന്ന് ബയോപ്സി എടുത്ത് അത് പരിശോധിച്ച് നിർണയിച്ച് എന്ത് തരത്തിലുള്ള ക്യാൻസർ എന്ന് മനസ്സിലാക്കി അതിനെ കൃത്യമായ ചികിത്സ ചെയ്യണം. അപ്പോൾ ഉദാഹരണത്തിന് സ്ക്വാമസ് സെൽ കാർസിനോമ, അഡിനോ കാർസിനോമ, ഇനി നെഞ്ചിനുള്ളിൽ വരുന്ന മീഡിയാസ്റ്റൈനൽ ട്യൂമേഴ്സ് ഉണ്ട്, ലിംഫോമ പോലുള്ള ക്യാൻസർ ഉണ്ട്, സെലിനോമയുണ്ട്. അപ്പോൾ എന്ത് ടൈപ്പ് ക്യാൻസർ ആണ് എന്നുള്ളത് മനസ്സിലാക്കി ചികിത്സ ചെയ്യാം. എൻ്റെ തന്നെ രണ്ട് കസിൻസിന് ചെറുപ്പക്കാരൻ 20 വയസ്സിൽ ലിംഫോമ ബാധിച്ചവരും തൈമോമ ബാധിച്ചൊരു കുട്ടി ഉണ്ടായിരുന്നു. അത് നിർഭാഗ്യവശാൽ തൈമോമ ബാധിച്ച കുട്ടി മരണപ്പെട്ടു പോയി. എന്നാൽ ലിംഫോമ ബാധിച്ച ഒരാൾക്ക് സെക്കൻഡ് സ്റ്റേജിൽ തന്നെ നിർണയിക്കാനും അദ്ദേഹം വളരെ നല്ല ഒരു എക്സംപ്ലറി ആയിട്ടുള്ള ഒരു മോട്ടിവേഷണൽ സ്പീക്കറായിട്ട് വരികയും ചെയ്തു. അപ്പോൾ നമ്മൾ ഏർലി ഡിറ്റക്ഷനോടുകൂടി ആ ക്യാൻസറിനെ നിർണയിച്ച് അതിന് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നാൽ നമുക്ക് അത് അയാളെ രക്ഷപ്പെടുത്താൻ പറ്റും. പുക വലിക്കാത്തവരിൽ പോലും ക്യാൻസർ ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ കാര്യം. ഇനി ബ്രോങ്കോസ്കോപ്പിയെ കുറിച്ച് ആൾക്കാർക്ക് പൊതുവെയുള്ളൊരു പേടിയാണ് ഇതിന് വേദന ഉണ്ടാവുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, ഇത് തീർത്തും വേദനാരഹിതമായിട്ടുള്ളൊരു ടെസ്റ്റാണ്.
അകം മൂടെ മൂക്കിലൂടെ പോകുമ്പോഴത്തേക്കും ഒരു ചെറിയ അസ്വസ്ഥത തോന്നിയേക്കാം, വേദനയായിട്ടൊന്നുമില്ല. ആകെ ഉണ്ടാവുന്നത് സ്വല്പം ചുമയാണ്. ശ്വാസകോശത്തിൻ്റെ ഉള്ളിലെ ആ ഭിത്തിയിൽ ടച്ച് ചെയ്യുമ്പോഴത്തേക്കും ചെറിയ ചുമ ഉണ്ടായേക്കാം. പക്ഷെ ചുമയ്ക്കുന്നത് നല്ലതാണെന്നാണ് നമ്മൾ പറയാം. കാര്യം ആ കഫം ഒന്ന് കഴുകിയെടുക്കാനായിട്ട് നമുക്ക് ഇച്ചിരി എളുപ്പം ഉണ്ടാക്കും. അതുകൊണ്ട് ഇത് ഒരു തരത്തിലും പേടിക്കേണ്ട പ്രശ്നമുള്ളതല്ല. ഈ ടെസ്റ്റ് വഴി നമുക്ക് കൃത്യമായ രോഗനിർണയം സാധ്യമാണ്. ഞാൻ അതിൻ്റെ ഏകദേശം ഒരു രൂപം ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ മോണിറ്ററിൽ കാണുന്നത് ഒരാളുടെ മൂക്കിലൂടെ പാസ് ചെയ്യുന്നതാണ് സ്കോപ്പ്. ഞാനത് കുറച്ചൊന്ന് ഫാസ്റ്റ് ഫോർവേഡ് ചെയ്യുവാണ്. മൂക്കിലൂടെ ചെന്ന് നമുക്ക് ഇതുവഴി തൊണ്ടയിലുള്ള പ്രശ്നങ്ങൾ അറിയാം. ഒരുപാട് പേർക്ക് തൊണ്ടയടപ്പായിട്ട് വരാറുണ്ട്. ഇപ്പോൾ ലാറിങ്കോസ്കോപ്പി എന്നാണ് അതിനെ പറയുക. നമ്മൾ തൊണ്ടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നറിയാനായിട്ട് അപ്പം നമ്മൾ ഏകദേശം തൊണ്ടയുടെ ഭാഗത്തെത്തി. തൊണ്ടയുടെ അവിടെ കാണുന്ന എപ്പിഗ്ലോട്ടിസ് എന്ന് പറയുന്ന ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. കുറച്ചുകൂടി കഴിയുമ്പോൾ തൊണ്ടയുടെ വോക്കൽ കോഡ്സ് എന്ന് പറയുന്ന ഭാഗം വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ വോക്കൽ കോഡ്സിൽ എന്തെങ്കിലും നൊഡ്യൂൾ പോലുള്ള പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ തൊണ്ട അടഞ്ഞു പോകാം. അപ്പോൾ അങ്ങനെ നൊഡ്യൂൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലാരിങ്കോസ്കോപ്പി വഴി കൃത്യമായിട്ട് അറിയാം. ഇവിടെ നിന്നാണ് നമ്മുടെ ശ്വാസകോശത്തിൻ്റെ മെയിൻ ഭാഗമായ ട്രക്കിയ സ്റ്റാർട്ട് ചെയ്യുന്നത്. ട്രക്കിയ എന്ന വലിയ ശ്വാസക്കുഴലിലൂടെ ചെന്ന് രണ്ട് ബ്രോങ്കയിലേക്കും അത് ഡിവൈഡ് ചെയ്യും. ശാഖകളായിട്ട് അത് തിരിഞ്ഞു പോകും ഇടതും വലതും ശ്വാസകോശത്തിലേക്ക്. അത് വീണ്ടും തിരിഞ്ഞ് വലത് ശ്വാസകോശത്തിൽ മൂന്ന് ലോബ്സ് ഉണ്ട്. അതായത് അപ്പർ ലോബ്, മിഡിൽ ലോബ്, ലോവർ ലോബ് എന്നിങ്ങനെ. ഇടത് ശ്വാസകോശത്തിൽ രണ്ട് ലോബ്സാണ് ഉള്ളത്. അതേസമയം അതായത് ലെഫ്റ്റ് അപ്പർ ലോബ് ആൻഡ് മിഡ് ലോവർ ലോബ്. കാരണം ഇടത് ശ്വാസകോശത്തിൻ്റെ ഒരു ഭാഗത്താണ് നമ്മൾ ഹൃദയത്തെ അക്കോമഡേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അതിന് രണ്ട് ലോബ്സ് മാത്രമേ ദൈവം നമുക്ക് തന്നിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മൾ ഹൃദയത്തെ കൂടി അക്കോമഡേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ എല്ലാ ലോബ്സിലും നമുക്ക് ചെന്നെത്താനായിട്ട് കഴിയും. ഒരു പരിധി വരെ അതിൻ്റെ സെക്കൻഡറി ബ്രോങ്കിയോൾസ് വഴി വരെ നമുക്കത് ചെന്നെത്താൻ പറ്റും. ഇപ്പോൾ നമ്മൾ പതുക്കെ ശ്വാസകോശത്തിനുള്ളിലോട്ട് കടന്നു. ട്രക്കിയ എന്ന ഭാഗത്തൂടെയാണ് ഇപ്പോൾ പോകുന്നത്. അവിടെ നിന്ന് താഴെ എത്തി ഇത് രണ്ടായിട്ട് തിരിഞ്ഞു പോകുന്നു, റൈറ്റ് ആൻഡ് ലെഫ്റ്റ് ലങ്. അപ്പോൾ നമുക്ക് ഇപ്പം ഇവിടെ കാണാം ചെറുതായിട്ട് കഫം ഇങ്ങനെ കെട്ടി നിൽക്കുന്നത്. നമ്മൾ അവിടെ നിന്നും കഫം കഴുകിയെടുക്കുന്നതാണ്. ഈ ഒരു പേഷ്യൻറ്റിൻ്റെ കഫം കഴുകിയെടുത്തപ്പോൾ അതിൽ നമുക്ക് ടി ബിയുടെ അണുക്കൾ കണ്ടെത്താൻ സാധിച്ചു. അപ്പോൾ ടി ബിയുടെ ടെസ്റ്റ് ചെയ്യുന്ന ഒരു പുതിയ ഡി എൻ എ ടെസ്റ്റ് ചെയ്യുന്ന ഒരു പുതിയ തരത്തിലുള്ള ടെസ്റ്റുണ്ട്. ജീൻ എക്സ്പേർട്ട് അഥവാ സി ബി നാറ്റ് എന്ന് പറയും. കാർട്രിഡ്ജ് ബേസ്ഡ് ന്യൂക്ലിക് ആസിഡ് ആംപ്ലിഫിക്കേഷൻ ടെസ്റ്റ് എന്നാണ് അതിൻ്റെ മുഴുവൻ പേര്. അത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ ഇപ്പോൾ ഫ്രീ ആയിട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പ്രൈവറ്റ് ലാബുകളിലും അത് ചെയ്യുന്നുണ്ട്. ആ ഒരു ടെസ്റ്റ് ചെയ്തതുകൊണ്ട് മാത്രമാണ് ഈ പേഷ്യൻറ്റിന് ബ്രോങ്കോസ്കോപ്പി വഴി നമുക്ക് ഈ ടെസ്റ്റ് ചെയ്യാൻ പറ്റിയതുകൊണ്ട് മാത്രമാണ് ഈ പേഷ്യൻറ്റിന് നമുക്ക് ടി ബി ഡിറ്റക്റ്റ് ചെയ്യാൻ കഴിഞ്ഞതും. ചെറുപ്പക്കാരനായിട്ടുള്ളൊരു പേഷ്യൻ്റ് ആയിരുന്നു, അതുകൊണ്ട് കൃത്യമായിട്ടുള്ള ചികിത്സ ചെയ്യാൻ പറ്റി. നമുക്ക് കാണാം ഇവിടെ കുറച്ച് പെറ്റക്കിയൽ ഹെമറേജസ് നമുക്ക് കാണാൻ കഴിയും. ആ ഭാഗത്ത് നിന്ന് ചിലപ്പോൾ ബ്ലീഡിങ് ഉണ്ടാകാം. ഈ പേഷ്യൻറ്റിന് അത്ഭുതകരമെന്ന് പറയട്ടെ, ചുമയോ വേറെ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് വെയിറ്റ് കുറഞ്ഞു പോയി എന്നുള്ളത് ഒഴിച്ചെന്നാൽ അദ്ദേഹത്തിന് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്നത് അദ്ദേഹത്തിൻ്റെ ഫാദറിന് ടി ബി ഉണ്ടായിരുന്നു എന്നുള്ളത് മാത്രമായിരുന്നു അയാൾ പറഞ്ഞൊരു ഹിസ്റ്ററി. എന്നാൽ നമ്മൾ ഈ ഒരു സംശയം ഉണ്ടായിരുന്നത് കൊണ്ട് നമ്മൾ കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ഈ ടെസ്റ്റുകൾ ചെയ്യുകയും അതുകൊണ്ട് മാത്രം ടി ബി ഉണ്ടെന്ന് ഡിറ്റക്ട് ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് ഈ ടെസ്റ്റിൻ്റെ പ്രാധാന്യം നിങ്ങളെല്ലാവരും പ്രത്യേകം മനസ്സിലാക്കുക. കാരണം ഇതുപോലുള്ള അസുഖങ്ങൾ നമ്മുടെ ശ്വാസകോശത്തെ ബാധിച്ച് ഒരുപാടങ്ങ് ബാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റാത്തതുപോലെ ഡാമേജ് ശ്വാസകോശത്തിൽ സംഭവിച്ചിരിക്കും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞെന്നാൽ പിന്നെ നമുക്കത് തിരിച്ച് വീണ്ടെടുക്കാൻ പറ്റില്ല. കാരണം നമ്മൾ, ഞാൻ സാധാരണ ഒരു ഉദാഹരണം പറയുകയാണ്, നമ്മുടെ കയ്യിലൊക്കെ ഒരു വലിയ മുറിവ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ മുറിവ് ഹീലായെന്നാലും ഒരു കീലോയിഡ് അവിടെ അവശേഷിക്കാം. അതുപോലെ ടി ബി പോലുള്ള അല്ലെങ്കിൽ വലിയ ന്യൂമോണിയ ഒക്കെ വന്നു കഴിഞ്ഞെന്നാൽ ശ്വാസകോശത്തിനുള്ളിൽ അത് ചില പാടുകൾ, ഫൈബ്രോസിസ് ആൻഡ് ബ്രോങ്കിയക്ടേസിസ് എന്ന് പറയും, ചില സ്കാർസ് ഉണ്ടാക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞെന്നാൽ അതൊരിക്കലും നമുക്ക് പൂർണ്ണ തോതിൽ തിരിച്ചെടുക്കാനായിട്ട് പറ്റാതെ വന്നേക്കാം. അതുകൊണ്ട് ഏർലി ഡിറ്റക്ഷൻ ഓഫ് ഡിസീസസ് തന്നെയാണ് ഏറ്റവും അത്യാവശ്യം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഹെൽത്ത് ഈസ് ദ ബിഗ്ഗസ്റ്റ് ലക്ഷറി ഇൻ ലൈഫ്. ആരോഗ്യമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷറി. ആരോഗ്യം പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് പൈസ ഉണ്ടെന്ന് പറഞ്ഞാലും എന്തുണ്ടെന്ന് പറഞ്ഞാലും യാതൊരു കാര്യവുമില്ല. ഒരിക്കൽ ഒരു കഥ വായിച്ചിട്ടുണ്ട്, ഈനാശു കർത്താവിനോട് എപ്പോഴും ദാരിദ്ര്യം പറിച്ചിലാണ്. ഈനാശുവിനോട് ഒരു ദിവസം കർത്താവ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും ഈനാശു, നിന്റെ ദാരിദ്ര്യം പറിച്ചിൽ ഇതോടെ തീർത്തേക്കണം, നിനക്ക് ഞാനൊരു 100 കോടി രൂപ തന്നേക്കാം, ഇനി മിണ്ടിയേക്കരുത്. ഓക്കെ, ഈനാശുവിന് ഭയങ്കര സന്തോഷമായി.
കർത്താവ് അത്രയും ഒക്കെ പൈസ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ദുരിതങ്ങളെല്ലാം തീർന്നു. അപ്പോൾ കർത്താവ് പറഞ്ഞു, പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, പകരം ഞാൻ നിൻ്റെ ഒരു സാധനം എടുക്കും, നിൻ്റെ ആരോഗ്യം. ഇനി നീ വാട്ടർ ബെഡിൽ കിടക്കാനേ പറ്റുള്ളൂ, 100 കോടി നിൻ്റെ കയ്യിലുണ്ട്, എല്ലാ കാര്യവും ഉണ്ടോ? ദിനാശു പറഞ്ഞു, എൻ്റെ കർത്താവെ, ഇത് വല്ലാത്തൊരു ജയിത്തായിപ്പോയി. എന്തായിരുന്നാലും എനിക്ക് 100 കോടിയൊന്നും വേണ്ട, എൻ്റെ ഈ ആരോഗ്യം മതി. അതുകൊണ്ട് 2 കാലയിൽ നടക്കാൻ പറ്റുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും വലിയ ലക്ഷ്വറി എന്ന് മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം. ബ്രോങ്കോസ്കോപ്പിയെ കുറിച്ചുള്ള ഇന്നത്തെ സെഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ആരോഗ്യപഠം യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ആരോഗ്യപഠം ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.